അപ്പോൾ നമ്മൾ ഇന്ന് ഒരു പ്രത്യേക ഒരു അടിപൊളി സ്ഥലത്തേക്ക് പോകുന്നത് നമ്മുടെ മച്ചന്മാരൊക്കെ നമ്മുടെ ചാൾസ് ബ്രോ ഉണ്ട്, പിന്നെ അമൽ ബ്രോ ഉണ്ട്, പിന്നെ ആശം ബ്രോ ഉണ്ട്. അപ്പോൾ ഈ ചാൾസ് ബ്രോയുടെ എക്സ്പെൻസ് ആണ്, അതേമാതിരി അമൽ ബ്രോയുടെ എക്സ്പെൻസ് ആണ്, പിന്നെ ആശം ബ്രോയുടെ നമ്മുടെ ഹിമാലയാണ്. പിന്നെ ഇതിൽ യദുമച്ചാൻ വരുന്നുണ്ട്. യദുമച്ചാൻ നമ്മുടെ കുട്ടികളാണ്. അങ്ങനെ എൻ്റെ കൂടെ വന്നത് ഇപ്പോൾ നമ്മുടെ കല്ലശ്ശേരിയോടൊപ്പം കയറിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ കാണിച്ചു തരാം പിന്നെ അവിടെ കാഴ്ചവെച്ചാലും പിന്നെ നമ്മുടെ യദുമച്ചാനും അമൽ മച്ചാനും ഇതിൽ ഈ വണ്ടി കൊണ്ടിരിക്കുന്നത് എക്സ്പ്രസിന് കാണാം. പിന്നെ നമ്മുടെ ആക്സിംഗോ എക്സ്പ്ലോറാണെങ്കിൽ ഹിമാലയ പോയിരിക്കുന്നത്. കയറിക്കോളാം. പട്ടി പട്ടി ചടരുത് ചടരുത്. അടിപൊളി തോന്നും. നമ്മുടെ ബാക്കില് നമ്മുടെ കാൽസ്യം വരുന്നുണ്ട്. കുഴപ്പവും ഇപ്പൊ എവിടേക്കാണ് പോകണമെന്ന് കൊടുക്കലാണ് എവിടേക്ക് പോകുന്നു. പിന്നെ കണ്ടെന്ന് സിനിമ പറഞ്ഞിരിക്കുന്നത് നോ ഐഡിയ ഗോയിങ്. ആണോ ഓണോ ഓണോ ലൈറ്റ് എത്തുണ്ട ലൈറ്റ് എത്തുണ്ട ലൈറ്റ് എത്തുണ്ട ക്യാമ ഒരു കാര്യം ചെയ്യാം. എടാ വീഡിയോ എടുക്കണ്ടേ? ഞാൻ കയറിയിട്ട് അവിടെ നിൽക്കാം. ഓണായടാ. അടിപൊളി പ്ലേസ് ആണ്. ഇല്ലടാ സീനില്ല.
ആടാ കട്ടാ ആ ഞാൻ കുഴപ്പമില്ല അഡ്ജസ്റ്റ് ചെയ്യാം ഞാൻ വേണ്ട നീ ഇവനെ കെട്ടിക്കൊണ്ടോ ആഹാ പൊളിക്കും വിട്ടോ വിട്ടോ ടാസ്കാണല്ലോ സീനാവും
ഏയ് ചുമ്മാ എവിടെ പോയതാന്ന് ഞാൻ പറഞ്ഞ ചുമ്മാന്ന് പറഞ്ഞു. ഇത് കൂടെ വഴി ഉണ്ടാക്കി പോയാൽ നമുക്ക് എക്സ്പെൻസ് മുങ്ങിപ്പോ. ഇതെങ്ങോട്ടാണ് വഴി? അവിടെ നല്ല തന്നെയല്ല, അവിടെ നല്ല ആ വഴി നല്ല തന്നെയല്ല നമുക്ക് നിറച്ച് പൂപ്പിൽ പിടിച്ചെടുക്കുക. നടന്നു പോയി നോക്കണോ? ദൈവമേ പട്ടി വണ്ടി തന്നെ ഇരിക്കാം, ഓടിക്കാൻ വന്നതിന്. ആ ആ എങ്ങോട്ട് പോണ വഴിയാണോ? ഇറങ്ങിപ്പോയി നോക്കിയല്ല. അങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയോ? എടാ ഇവിടെ വരെ ഉള്ളൂടാ. എടാ ഇറക്കിക്കോ, സീനില്ല. ചെറിയൊരു ചാലുണ്ട്, ചാലൊക്കെ ചടിച്ചു പോവാ. എടുത്ത് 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 അവിടെ എടുത്ത് അവിടെ എടുത്ത് അവിടെ നിർത്ത്. എല്ലാവരും ഇറങ്ങിയാട്ടെ. ഏത് എന്റെ വണ്ടി എടുക്കോ? നേരെ വിട്ടോ, നേരെ വിട്ടിട്ട് അവിടെ ഒരു സ്ഥലമുണ്ട്. നീ എടുക്കോ? ചാലി അടിക്ക്, ചാലി അടിക്ക്, ചാലി അടിക്കാം. ഇവിടെ കളിക്കാൻ വേണ്ടി ഇതിക്കൂടെ ചാലിച്ചൂടെ വണ്ടി കഴിയിട്ടൊക്കെ പോയാൽ മതി. ആ ബാക്ക് ഇതൊക്കെ അവിടെ നിർത്ത്, അവിടെ നിർത്ത്, ബാക്ക് കറക്ക്, നീലടിക്ക്. അയ്യേ നീലടാ.
അവിടെ നിർത്തിട്ട് വീലിക്ക് വേണ്ടി വീലിക്ക് എവിടെ എവിടെ വീലാണ് അവിടെ എടുത്ത് വീലിക്ക് പൊള്ളിയായിരിക്കും ചേക്ക് ഫ്രണ്ട് ബ്രേക്ക് ഫുള്ള് പിടിച്ചിട്ട് ആക്സിലേറ്റർ ഫുള്ള് കൊടുത്താൽ മതി കൊടുക്ക് നോക്കട്ടെ എക്സ്പെൽസ് അല്ലേ സെറ്റാക്കാണ്ട് പവറാക്കാണ്ട് അയ്യേ വീലിക്കാണ് എന്ത് ചാൻസ് ഇറക്കടാ നീ ഇറക്കണില്ലേ വണ്ടി കഴിയടാ ദേ ഒരാൾ കാടുമല്ലൊക്കെ തേടി ദേ അങ്ങോട്ട് പോണു റബ്ബർ നടത്തിന്റെ ഉള്ളിൽ കൂടെ എന്റെ പൊന്നോ ഞാൻ എൻ്റെ വണ്ടി എടുത്തിട്ട് ആയില്ല ആള് ചോദിച്ചത് എന്നിട്ട് ഇവിടെ വണ്ടി ഒന്ന് ഇങ്ങനെ ഓഫ് ആയി തെന്നിപ്പോയല്ലോ അവിടെ പോയി നോക്കിയല്ല ഇവിടെ ഇപ്പം ആരുമില്ല വേണമെങ്കിൽ നൈസായിട്ട് പോയിട്ട് ചോദിച്ചോ നേരല്ലേ ഡബിൾ വെച്ച് കയറാൻ നോക്കാം വേണം കയറണ നീ കയറിക്കോ അടിപൊളി സ്ഥലല്ലേ
എന്റെ പൊന്നോ ചെടി തെറിച്ചൊരു പരിവാ പിടിക്കാ ബാക്കിലിരിക്കണ അവസ്ഥ നോക്കണ ചെടി തെറിക്കണത് ബാക്കിലിരിക്കുന്ന അവന്മാരെ പെട്ട് ആഹാ പൊളി പൊളി തീർന്നടാ തീർന്ന് ഏത് കേറിക്കോ ഇതൊക്കെ എന്ത് ഇതാ ഞാൻ വരുന്ന് നമുക്കിനി കുറച്ചേരൊക്കെ എടുക്കാം അയ്യോ അവിടെ ചിലപ്പോ കുഴിക്കൊള്ളം ഉണ്ടാവും ആ അത് വേcluള്ള കാരണം പോയല്ലോ ഉറുമിക്കര പോയിന്ന സീനാണ് ഡിസംബറിൽ അതിന് സജീവാണ് പറയണ ആനക്കുളം വെക്കാന്ന് സജീവായിട്ട് ആനക്കുളം സെറ്റാക്കാന്ന് പറയുന്നുണ്ട് ആനക്കുളം